ട്രാവൽസ് ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിയിൽ നിന്നും വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് വാഴച്ചാൽ, അതിരപ്പള്ളി, ഏഴാറ്റുമുഖം എന്നീ സ്ഥലങ്ങളാണ്. മഴക്കാലത്ത് ഇങ്ങോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ സ്ഥലങ്ങളെല്ലാം വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. വേനൽക്കാലത്ത് ഇവിടെ തീരെ വെള്ളം കുറവായിരിക്കും, അതുകൊണ്ട് കാണാൻ അധികം ഭംഗിയുണ്ടാവില്ല. കൊച്ചിയിൽ നിന്നും 70 കിലോമീറ്ററാണ് വാഴച്ചാലിലേക്കുള്ള ദൂരം. എറണാകുളം തൃശ്ശൂർ ഹൈവേയിൽ ചാലക്കുടി പാലം കഴിഞ്ഞ് ഫസ്റ്റ് റൈറ്റാണ് ചാലക്കുടി അതിരപ്പള്ളിയിലേക്കുള്ള നമ്മുടെ ഇന്നത്തെ റൂട്ട്. ഞങ്ങൾ കൊച്ചിയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് രാവിലെ ഏകദേശം ഒരു 10 മണിയോടുകൂടിയാണ് യാത്ര തുടങ്ങിയത്. അതിന് കാരണം പോകുന്ന വഴിയിൽ ചാലക്കുടി ഭാഗത്തുള്ള വാസുവേട്ടൻ്റെ കടയിൽ കയറി ഊണ് കഴിച്ച് വാഴച്ചാലിലേക്കുള്ള യാത്ര തുടങ്ങാനായിരുന്നു പ്ലാൻ. വാസുവേട്ടൻ്റെ കടയിൽ നല്ല കിടിലൻ നാടൻ ഭക്ഷണം കിട്ടുമെന്ന് അറിഞ്ഞാണ് ഞങ്ങൾ ഈ ട്രിപ്പ് ഇങ്ങനെ ആക്കിയത്. രാവിലെ 11:30 മണി മുതൽ വാസുവേട്ടൻ്റെ കടയിൽ ഊണ് സമയമാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങളുടെ ലിസ്റ്റാണിത്. ഊണ് കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങി കുറച്ച് മുന്നോട്ട് പോയാൽ വാഴച്ചാൽ 34 കിലോമീറ്റർ എന്ന ബോർഡ് കാണാൻ സാധിക്കും. പോകുന്ന വഴി ആദ്യം എത്തുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ്. പക്ഷേ നമ്മൾ വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ട് തിരിച്ചു വരുന്ന വഴി അതിരപ്പള്ളിയിൽ ഇറങ്ങാം. അതിരപ്പള്ളിയിൽ നിന്നും വാഴച്ചാലിലേക്ക് ഏകദേശം 5.5 കിലോമീറ്ററോളം ദൂരമുണ്ട്. വെള്ളച്ചാട്ടം കാണാൻ അകത്തേക്ക് കയറുന്നതിനായി ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുക്കുന്ന ടിക്കറ്റ് നമുക്ക് അതിരപ്പള്ളിയിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രൻസ്. രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശന സമയം. ഇതാണ് മനോഹരമായ വാഴച്ചാൽ വെള്ളച്ചാട്ടം. കേരളത്തിലെ മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് അതിരപ്പള്ളിയും വാഴച്ചാലും. മഴക്കാലമാണ് ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും നല്ല സമയം. വാഴച്ചാൽ കണ്ടു കഴിഞ്ഞ് അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയിലെ ഒരു കാഴ്ചയാണിത്. അങ്ങനെ വാഴച്ചാലിൽ നിന്നും നമ്മൾ അതിരപ്പള്ളിയിലെത്തി. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം വെള്ളച്ചാട്ടത്തിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. മാത്രമല്ല വിവിധ ഭാഷകളിലെ സിനിമാ ഷൂട്ടിങ്ങുകളുടെ ലൊക്കേഷനുമാണിത്. കുളിക്കാൻ വരുന്നവർക്ക് ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇവിടെ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്ന ഭാഗത്തേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. താഴെ നിന്നുള്ള വെള്ളച്ചാട്ടത്തിലെ വ്യൂ അടിപൊളിയാണ്.
വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് ഇറങ്ങി തിരിച്ച് മുകളിലേക്ക് കയറുന്നത് പ്രായമായവർക്ക് ഒരു അല്പം ബുദ്ധിമുട്ടായിരിക്കും. പല സിനിമകളുടെയും വെള്ളച്ചാട്ടത്തിൻ്റെ ലൊക്കേഷൻ ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് പോകാം. അതിരപ്പള്ളിയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരുന്ന വഴി സിൽവർ സ്റ്റോമിൻ്റെ മുമ്പിൽ നിന്നും ലെഫ്റ്റ് എടുത്താണ് നമ്മൾ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് പോകുന്നത്. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് നേരെ തുമ്പൂർമൊഴി ഡാമിലിറങ്ങി ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് എത്താവുന്നതാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്താണ് നമ്മൾ ഏഴാറ്റുമുഖത്തേക്ക് പോകുന്നത്. ഒരു ചെറിയ പ്ലാന്റേഷൻ റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. എണ്ണപ്പനത്തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് ഈ വഴി. പോകുന്ന വഴി വലതുവശത്തേക്ക് കയറുമ്പോഴാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഇതാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഇവിടെ ഈ പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ ഒരു വശം എറണാകുളം ജില്ലയിലും മറുവശം തൃശ്ശൂർ ജില്ലയുടെ തുടക്കവുമാണ്. ഈ തൂക്കുപാലത്തിൽ നിന്നുള്ള വ്യൂ ഒരു അടിപൊളി കാഴ്ചയാണ്. ഇവിടെയും കുളിക്കാൻ ഉദ്ദേശിച്ച് വരുന്നവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടുത്തെ ബട്ടർഫ്ലൈ പാർക്ക് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. തൃശ്ശൂർ ഭാഗത്തായാണ് ബട്ടർഫ്ലൈ പാർക്ക് ഉള്ളത്. വിവിധ ഇനങ്ങളിലുള്ള ശലഭങ്ങളെ കൂട്ടത്തോടെ കാണാൻ സാധിക്കും. കൂട്ടത്തോടെ ശലഭങ്ങൾ വരുന്നതിനായി പ്രത്യേക ഇനത്തിലുള്ള ചെടികളും ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഈ ചെടികളുടെ ഇലകൾ കഴിക്കുവാനായും മുട്ടയിടുന്നതിനുമായുമാണ് ശലഭങ്ങൾ ഇവിടെ വരുന്നത്. മഴയുള്ള സമയത്തും നല്ല വെയിലുള്ള സമയത്തും ഈ ശലഭങ്ങളെ ഇവിടെ കാണാൻ സാധിക്കാറില്ല. നല്ല കാലാവസ്ഥയുള്ള വൈകുന്നേരങ്ങളിലാണ് ഈ ശലഭങ്ങളെ കൂട്ടമായി കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കൊച്ചിയിൽ നിന്നുള്ള 1 ഡേ ട്രിപ്പ് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.